بسم الله العظيم القدرة والشان شديد البطش والبرهان حافظ الدين والقرآن بسم الله ما شاء الله كان وما لم يشأ لم يكن ولا حول ولا قوة إلا بالله العلي العظيم وما توفيقي إلا بالله عليه توكلت وإليه أنيب أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم صدق الله مولانا العلي العظيم سبعة يظلهم الله في ظله يوم لا ظل إلا ظله إمام له عدل وشاب نشع في عبادة الله صدق رسول الله صلى الله عليه وسلم يا سيدي يا رسول الله خذ بيدي ما لي سواك ولا ألوي على أحد الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلة حيلتي أدركني السلام عليكم ورحمة الله وبركاته أتمنى സ്നേഹ ആദരവുകൾ നിറഞ്ഞ ഈ മജ്‌ലിസിന്റെ ആത്മീയ നേതൃത്വം തങ്ങളവറുകൾ ഇവിടത്തെ മുദരിസ് ഉസ്താദ് അടക്കമുള്ള ഉലമാക്കൾ, സാദാത്തുക്കൾ, ഉമറ നേതാക്കൾ, സംഘടനാ നേതാക്കൾ, അഹ്ലു സുന്നയുടെ കർമ്മധീരരായ പ്രവർത്തകർ, പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മാസത്തിൻ്റെയും മജ്‌ലിസിൻ്റെയും ബറക്കത്തുകൊണ്ട് ഈ പള്ളി പരിസരത്ത് വിശ്രമിക്കുന്ന മുഅ്മിനീങ്ങളുടെ മഹത്വം കൊണ്ട് അല്ലാഹു സാധുക്കളായ നമ്മളെ എല്ലാവരെയും നമ്മുടെ കൂട്ടുകുടുംബങ്ങളെയും സംഘടനാ കുടുംബങ്ങളെയും നമ്മുടെ എല്ലാ നല്ല കാര്യത്തെ സഹായിക്കുന്ന സഹകരിക്കുന്ന നമ്മോടൊപ്പമുള്ള മുഴുവൻ ആളുകളെയും അല്ലാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യതയുള്ള അവൻ്റെ ഹബീബിൻ്റെ മുഹബ്ബീങ്ങളായ സജ്ജനങ്ങളിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെയും നമ്മുടെയും ശാരീരികമായ, മാനസികമായ, കുടുംബപരമായ, സാമ്പത്തികമായ എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും കടബാധ്യതകളും രോഗങ്ങളും ഷഫയാക്കി ദുനിയാവിലും ആഖിറത്തിലും സലാമത്തിലും ഇസ്സത്തിലുമാക്കി തരട്ടെ. നമ്മുടെയും അവരുടെയും ഹയാത്തും മൗത്തും അല്ലാഹുവിൻ്റെ പൊരുത്തത്തിലാക്കി തരുമാറാകട്ടെ. പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങളിൽ നിന്നും മാരകമായ രോഗങ്ങളിൽ നിന്നും ഈ പറയപ്പെട്ട എല്ലാവരെയും നമ്മളെയും അല്ലാഹു കാത്ത് സലാമത്താക്കി തരട്ടെ. ആമീൻ. ഇവിടെ എന്താണ് നമ്മൾ സമ്മേളിച്ചിരിക്കുന്നത്?
ആരാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത് എന്നെല്ലാം അൽഹംദുലില്ലാ എല്ലാവരും കുറച്ച് കുറച്ച് പറഞ്ഞപ്പോ എനിക്ക് വലിയ സന്തോഷമായി. പിന്നെ ആ ഭാഗം ഞാൻ പറയേണ്ടതില്ല. മുമ്പ് ഉജറക്ക് വേദന വന്നാൽ വേറെ ആരെങ്കിലും കുറച്ച് വേദന പറയുമ്പോൾ എനിക്ക് ചൊടി വരുത്താം. മുമ്പ് അങ്ങനെയാണ്. എന്താ ചൊടി? ഇയാൾ എന്നെ കുറെ പറഞ്ഞ അനക്ക് സമയം കിട്ടൂലേ. അങ്ങനെയായിരുന്നു ഒരു കാലത്ത്. ഇപ്പോൾ ആരെങ്കിലും പറയാൻ തുടങ്ങിയാൽ ഞാൻ മനസ്സും ദ്വാരക്കും. അള്ളാഹു അയാൾക്ക് നീട്ടാൻ തോഫീ കൊടുക്കട്ടെ. അത് ഈ ഉജറയിലുള്ള പഴയ ആളുകൾക്കറിയും. കുറെ ആള് മരിച്ചുപോയി. അള്ളാഹ് ഞാൻ വളരെ സ്നേഹിക്കുകയും ബന്ധപ്പെടുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരുപാട് ആളുകൾ മരണപ്പെട്ടുപോയി. ഖബർ പള്ളിന്റെ പരിസരത്ത് അവരെ ഖബറുകളുണ്ട്. അള്ളാഹു അവരെ ഖബറൊക്കെ വിശാലമായ സ്വർഗത്തോപ്പാക്കി കൊടുക്കട്ടെ. എന്തെങ്കിലും ദുനിയാവിൽ ചെയ്തു പോയ തെറ്റ് കാരണം കൊണ്ട് അല്ലാഹ് അവരാരെങ്കിലും വല്ല ശിക്ഷയിലുമാണെങ്കിൽ ഈ മജ്ലിസ് കാരണമായി ഇവിടെ ഒരുപാട് ദിക്റുകളും സലാത്തുകളും യാസീനുകളൊക്കെ ഓതി വെച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ബർക്കത്ത് കൊണ്ട് അവരെല്ലാവരും ഖബറും നീ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി സ്വർഗത്തിന്റെ ഡോറ് അവരെ ഖബറിലേക്ക് നീ തുറന്നു കൊടുക്കണേ അല്ലാഹ്. അന്ന് അങ്ങനെയായിരുന്നു. ഇന്ന് ആഫിയത്തും കുറയുകയും അന്ന് ഇവിടെ വേദന വരുമ്പോൾ 28 വയസ്സ്, ഇപ്പോൾ 58-60 വയസ്സ്. ആ 30 കൊല്ലം അതിൽ കൂടുതൽ ഈ കർണാടകത്തിന്റെ മണ്ണിൽ നിങ്ങളോടൊപ്പം ഒരു കുടുംബത്തെ പോലെ, ഒരു നാട്ടുകാരനെ പോലെ, ജ്യേഷ്ഠാനുജന്മാരെ പോലെ നമുക്ക് ജീവിക്കാൻ കഴിഞ്ഞു. അള്ളാഹു ഈ സന്തോഷം നമുക്ക് സ്വർഗത്തിലും നിലനിർത്തി തരട്ടെ. നമ്മൾ ഇവിടെ നിൽക്കാൻ വേണ്ടി വന്നവർ അല്ലേ അല്ല, പോകുന്നവരാണ്. അപ്പോഴാണ് നമ്മളെ സംഘടനയും വിഷയമൊക്കെ വരുന്നത്. അതിന്റെ മുമ്പ് മാസം റബീഉൽ അവ്വൽ ആയതുകൊണ്ടും മദീനയിൽ നിന്ന് ഹബീബായ മുത്ത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ സരസിനെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്ന സ്ഥിതിയിൽ എല്ലാവരും ഒരു രണ്ടുപേര് മദ്ഹ്, എല്ലാവർക്കും അറിയുന്ന മദ്ഹ് പാടിയിട്ട് മദീനയിൽ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒന്ന് സന്തോഷിപ്പിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് 10 മണിയാകുമ്പോ ഇൻഷാ അല്ലാഹ് സ്വലാത്ത് ചൊല്ലും. ഒരു മണിക്കൂർ നിങ്ങൾ അവിടെ ഇരുന്നല്ലോ. ഇപ്പൊ കാൽക്കുരി ആശ്വാസം കിട്ടാൻ വേണ്ടി 2 മിനിറ്റ് നിന്നാല് അതിലൊക്കെ റാഹത്ത് കിട്ടും. നിങ്ങളാർ നിക്കണം പറ്റില്ല. 2 മിനിറ്റ് ആ നിൽക്കുമ്പോ ആ ചെറിയ മക്കള് ഓറ് ബാക്കിൽ പോയിട്ടിരിക്ക, ഓറ നമ്പാനാന്നില്ല, ഓർ പോയിക്കൊണ്ട് വന്നുകൊണ്ടുണ്ടാകും. മക്കൾ അങ്ങനെയാണ്. അതുകൊണ്ട് ആ ചെറിയ മക്ക ബാക്കിൽ ദഹിച്ചിട്ട് വലിയ ആൾമാർ എന്നെ മുമ്പിൽ ഇരുന്നാല് ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ മക്കൾ ബാക്കിൽ പോയിട്ട് പിറവിൽ പോയിട്ട് ദഹിക്ക. ആ നിങ്ങളെ ഭാഷ നമുക്ക് തിരിയുന്നുണ്ട്. ചെറിയ മക്ക ബാക്കിൽ പിറവിൽ ദഹിച്ചിട്ട് വലിയ ആൾമാര് മുതഅല്ലിമീങ്ങളും വലിയവരും മുമ്പിൽ ഒരു കസാലയും ബാക്കി വെക്കണ്ട. ഹബീബായ റസൂലുള്ളാഹിന്റെ നോട്ടം ബാക്കിലേക്കല്ല, ഹബീബിന്റെ നോട്ടം മുമ്പിലേക്കാണ്. മുമ്പിൽ തന്നെ നിങ്ങൾ എല്ലാവരെയും കാണുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിക്ക് വലിയ സന്തോഷം ഉണ്ടാകും. അതുകൊണ്ട് ആ മുമ്പിലത്തെ കസയിൽ തന്നെ എല്ലാവരും ഇൻഷാഅല്ലാഹ്. വയസ്സന്മാർക്ക് ബുദ്ധിമുട്ടാകുന്ന ചെറുപ്പക്കാർ വന്നിട്ട് മുമ്പിലിരുന്നു എന്നെ ഹബീബായ റസൂലുള്ള കാണണം, മദീനയിന്ന് എന്നെ ആദ്യത്തിൽ കാണണം എന്ന് മനസ്സിലാക്കി ആ കസാലയിൽ തന്നെ എല്ലാവരും മുമ്പിൽ വന്നു കടന്നു
ഹബീബിന്റെ സാന്നിധ്യം ഉണ്ടാകും. എത്രയോ സംഭവങ്ങൾ അങ്ങനെ ഉണ്ട് കേട്ടോ. അങ്ങനെ വരുമ്പോൾ എന്നെ ഹബീബ് ഈ മജ്‌ലിസിന്റെ മുമ്പിൽ കാണണം. ആ ഹബീബിന് എന്റെ മുഖം നോക്കി സന്തോഷിക്കണം. എനിക്ക് മരിക്കുന്ന സമയത്ത് ആ ഹബീബിന്റെ മുഖം കണ്ടിട്ട് എന്റെ മുഖത്ത് ഈമാനിന്റെ പ്രഭ ചൊരിഞ്ഞുകൊണ്ട് എന്റെ കൽബ് ഈമാൻ ലംഘി തെളിഞ്ഞുകൊണ്ട് എനിക്ക് ഈ ഗുജറയുടെ മണ്ണ് നിന്നിട്ട് അവസാനത്തിന് പോക്കുപോകണം. ആ സമയത്ത് ഹബീബിനെ കാണണം എന്നാശിച്ചുകൊണ്ട് മുഅ്മിനീങ്ങളെ എല്ലാവരുടെ കൽബും മദീനയിലേക്ക് ഒന്ന് ടച്ച് ചെയ്തുകൊണ്ട് മറ്റു ചിന്തകളെ മാറ്റിവെച്ച് മൊബൈലുകളൊക്കെ ഓഫ് ചെയ്ത് അതൊന്നും ശ്രദ്ധിക്കാതെ എല്ലാവരും മദീനയിലേക്ക് കൽബിനെ തിരിച്ചു. അതാണ് അല്ലാഹുവിന് വലിയ ഇഷ്ടം. ഹബീബിനെ ആരാണോ പരിഗണിക്കുന്നത്, ഹബീബിനെ ആരാണോ ഇഷ്ടം വെക്കുന്നത്, ഹബീബിനെ ആരാണോ കണക്കിലെടുക്കുന്നത്, അവരോടാണ് അല്ലാഹുവിന് വലിയ ഇഷ്ടം ഉള്ളത്. അത് വിശുദ്ധ ഖുർആൻ നിരവധി സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. ഒരു സ്ഥലത്ത് പറഞ്ഞു, മറ്റൊരു സ്ഥലത്ത് പറഞ്ഞു എല്ലാം അല്ലാഹു ഉദ്ദേശിക്കുന്നത് ഹബീബിന്റെ തൃപ്തി തന്നെയാണ്. മുഅ്മിനീങ്ങളെ, ഹബീബിനെ സന്തോഷിപ്പിക്കുന്ന നമ്മളോട് അല്ലാഹുവിന് വലിയ ഇഷ്ടമായിരിക്കും. അതിൽ സംശയം വേണ്ട ഖുർആനാണ്. അതുകൊണ്ട് എല്ലാവരുടെ കൽബിൽ ദോഷികളാണ് നമ്മൾ, ഭാവികളാണ് നമ്മൾ, ഒന്നുമില്ലാത്ത വെറും മൃഗങ്ങളെ പോലോത്ത മനുഷ്യനാണ് നമ്മൾ. അതുകൊണ്ട് നമ്മളെ ഹബീബ് ഏറ്റെടുക്കണം എന്നാശിച്ചുകൊണ്ട് എല്ലാവരും ചൊല്ലണം അറിയുന്ന വൈത്ത് തന്നെ أنت منجي أنت أم أم أبو ما رأينا فيهما مثل حسنك قط يا سيدي خير النبي والسلام على الرسول الشافيع الأبتري والعبيب العربي أنت منجينا غدا من شفاعتك السفا ملنا بثلوك يا سيدي خير النبي الصلاة على النبي الشافيع الأبطري والعبيب العربي الصلاة على النبي كل وقت دائما لا نجم في السماء سيدي خير النبي الصلاة على النبي والسلام على الرسول
الرسول الشافعي الأبتري والعبيب العربي ارحم الراحم يا الله ഞങ്ങൾ ചൊല്ലിയതിന്റെ ഹബീബിന്റെ മദ്ഹി പരിശുദ്ധ മദീനയിൽ കേട്ടുകൊണ്ട് ഈ സാധുക്കളെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ ഒന്ന് ഏറ്റെടുക്കാൻ നീ ഓർമ്മ കൊടുക്കണം അല്ലാഹ് ഹബീബിലൂടെ മാത്രമേ ഞങ്ങൾക്ക് നീ രക്ഷ നിശ്ചയിച്ചിട്ടുള്ളൂ അല്ലാഹ് നമ്മളെ ഞങ്ങളെ മജ്‌ലിസ് ആ ഹബീബിന്റെ സന്തോഷത്തിലും അവിടുത്തെ മേൽനോട്ടത്തിലും അവിടുത്തെ പൊരുത്തത്തിലും ആക്കണം അല്ലാഹ് ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ അവിടുത്തെ തന്നെ കുറച്ച് സമയം ഇരുന്നോളി എല്ലാരും സരസിൽ തന്നെ സൗകര്യമുള്ള ആളിരുന്നോളി ആ പിന്നെ നിങ്ങൾക്ക് പറയുമ്പോൾ നമ്മളെ മുഖവും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ കഴിയും. ഇമാം റാസി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീർ റാസിയിൽ പറഞ്ഞിട്ടുണ്ട് അല്ലമ ആദമ അസ്മാഹ കുല്ലഹ എന്ന ആയത്തിന്റെ തഫ്സീർ എടുത്തു നോക്കിയാൽ ഉലമാക്കൾക്ക് കാണാൻ കഴിയും. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹിസ്സലാമുമായി ഒരു സംവാദം നടത്തുന്നു, ഒരു ചർച്ച നടത്തുന്നു. അതിൽ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നു, അല്ലയോ ജിബ്രീൽ, ഈ ലോകത്ത് വെച്ച് മനുഷ്യൻ ചെയ്യുന്ന അഅമാലുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ അമൽ ഏതാണ് എന്ന് ചോദിക്കുമ്പോൾ ബഹുമാനപ്പെട്ട മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഹബീബായ റസൂലുള്ളാഹ് പറഞ്ഞത് അൽ ഇൽമു ഇൽമു ആണ് കേട്ടോ. ഏറ്റവും വലിയ ഇബാദത്ത് ഇൽമാണ്. മുതഅല്ലിമീങ്ങൾ മഹല്ലി ഓതുമ്പോൾ നിങ്ങൾ അവിടെ കണ്ടിട്ടുണ്ടല്ലോ, അഫ്ളു ത്വാഅത്ത് ഏറ്റവും ശ്രേഷ്ഠമായ അത് ഇൽമാണ്. രണ്ടാം പിന്നെ ചെരുപ്പ് വെച്ചു കൊടുത്തിട്ടുണ്ട്, തുപ്പാൻ പാത്രം വെച്ചു കൊടുത്തിട്ടുണ്ട്. താജുൽ ഉലമയുടെ ഖമീസിന്റെ ബട്ടനെടുത്ത് ഖമീസ് ഊരി അവിടെ വെച്ചു കൊടുത്തിട്ടുണ്ട്. താജുൽ ഉലമയുടെ കാൽനിട്ട് സോഷ അയച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ താജുൽ ഉലമ ഖദ്ദസല്ലാഹു സർഹുൽ അസീസ് അല്ലാഹു അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കട്ടെ, അവിടുത്തെ തണൽ അല്ലാഹു നമുക്ക് നിലനിർത്തി തരട്ടെ. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് അതേപോലെ മഹാനായ നൂറുൽ ഉലമാ ഉസ്താദ് അല്ലാഹു ദർജ ഉയർത്തി കൊടുക്കട്ടെ, ബഹുമാനപ്പെട്ട കൻസുൽ ഉലമാ ഉസ്താദ്, അതുപോലെ തന്നെ നിബ്രാസുൽ ഉലമാ ഉസ്താദ്, അതുപോലെപ്പെട്ട വലിയുള്ളാഹിൽ മഷൂർ കക്കടിപ്പുറം ഖദ്ദസല്ലാഹു സർഹുൽ അസീസ് മഹാനായ വലിയുള്ളാഹി സയ്യമ്മടൂർ ഖദ്ദസല്ലാഹു സർഹുൽ അസീസ് ഖാദർ അവരുടെ കാലിൻ്റെ കുത്തിരുന്ന ഒരു ഖാദിം എന്ന നിലക്കുള്ള ആളുകളാണ് ഈ ഇരിക്കുന്ന ഞങ്ങളൊക്കെ. ഞങ്ങൾക്ക് സ്വന്തമായ ഒരു അഡ്രസ്സും ഇല്ല, അഡ്രസ്സുള്ള മഹാന്മാരെ കാലിൻ്റെ അടിയിൽ കുത്തിരുന്നത് കൊണ്ടാണ് അല്ലാഹു ഞങ്ങളെ കാത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പറഞ്ഞു രണ്ടാമത്തെ ഇബാദത്ത് ഉലമായിനെ നോക്കലാണ്, ആലിമീങ്ങളെ മുഖം നോക്കലാണ് കേട്ടോ.
പള്ളിയിലിരുന്ന് ഖുർആൻ ഓതുന്നല്ല പറഞ്ഞു. ആര് പറഞ്ഞു? മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം. ആര് ചോദിക്കുന്നു? ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹ്. ദേവോ കഥയിൽ എവിടെയോ ബാലന്റെ സേഡിയിൽ കാസറ്റിൽ വായിച്ചതല്ല പറയുന്നത്. അതുകൊണ്ട് നമ്മൾ എവിടെ പോയാലും ഇൽമിന് ആഗ്രഹിച്ചു കൊണ്ടിരിക്കണം. നിങ്ങളൊക്കെ വലിയ ഇബാദത്തിലാണ് ഇപ്പോൾ ഉള്ളത്. മിൻ അഫ്ളൽ ഇബാദത്ത്, കേട്ടോ, വലിയ ഇബാദത്ത്. ഇൽമിന് വേണ്ടി ചെലവഴിക്കുന്ന സമയം അതിനേക്കാളും വിലപ്പെട്ട മറ്റൊരു സമയമില്ല. നീ കഅബ തവാഫ് ചെയ്യില്ല എന്ന് ഹബീബായ റസൂലുള്ള പറഞ്ഞില്ല. കഅബ തവാഫ് ചെയ്യില്ല എന്ന് പറഞ്ഞില്ല. കഅബത്തിനെ നോക്കിയിരിക്കല്ല ഇബാദത്ത് തന്നെ. പക്ഷെ അവിടെ പറഞ്ഞത് അന്നദറു ഇലാ വജ്ഹി അന്നദറു ഇലൽ ഉലമാ എന്നാണ്, കേട്ടോ. അതുകൊണ്ട് അല്ലാഹു നമ്മളൊക്കെ ആ നല്ലവരിൽ പെടുത്തി തരുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധ റബീഉൽ അവ്വൽ മാസം അഹ്ലു സുന്നയുടെ അഥവാ യഥാർത്ഥ ഈമാനുള്ള മുഅ്മിനിന്റെ കൽബ് സന്തോഷിക്കുന്നല്ല, സന്തോഷിക്കുന്ന എന്തെന്നില്ലാത്ത ആഹ്ലാദിക്കുന്ന സന്തോഷിക്കുന്ന ഒരു മാസമാണ് റബീഉൽ അവ്വൽ. വെള്ളിയാഴ്ച രാത്രി തന്നെ കുറെ സ്ഥലത്തു നിന്ന് മഗ്‌രിബിന്റെ ശേഷം ഫോൺ ആക്കുന്നു. ഖതീബമാർ, സെക്രട്ടറിമാർ, ഉസ്താദേ മാസം കണ്ടാ, പെരുന്നാക്ക് മാസം കണ്ടാൻ ചോദിക്കുമ്പോൾ അതാണോ സുന്നത്ത് ജമാഅത്ത്? അതാണ് ഈമാൻ. കമ്മിറ്റിക്കാരും ആലിമീങ്ങളൊക്കെ ശ്രദ്ധിക്കണമത്. നിനക്ക് റബീഉൽ അവ്വൽ വന്നാലും അറിയുന്നില്ല, റബീഉൽ ആഖിർ വന്നാലും അറിയുന്നില്ല, നിനക്ക് ഏത് മാസം വന്നാലും പോയാലും നിനക്കും ഒരേപോലെ അങ്ങനെ ആയിക്കൂടാ, അങ്ങനെ ആയിക്കൂടാ. നീ റോട്ടിലെ കരയത്ത് പോകുമ്പോ ബസ് വരുമ്പോ കുറച്ച് സൈഡ് ജാസ്തി കൊടുക്കണ്ടേ സുഹൃത്തേ? അല്ല, തട്ടിയിലതിനെ കൊണ്ടിലിടൂലേ? കാറ് വരുമ്പോ കുറച്ച് സൈഡ് കൊടുത്താൽ മതി, ബസ്സിന് കുറച്ച് ഏറെ സൈഡ് കൊടുക്കണോ? ബൈക്ക് വരുമ്പോ നല്ലോണം കുറച്ചാ മതി? അങ്ങനെ ഒരു ശ്രദ്ധ നിനക്ക് ദുനിയാവിൽ നടക്കുമ്പോ നിന്റെ ബോഡിക്ക് വേണ്ടി നീ സംരക്ഷിക്കുന്നില്ലേ? എന്നാലും നിന്റെ ഈമാന്റെ സംരക്ഷണത്തിന് വേണ്ടി എല്ലാ സ്ഥലത്തും ഒരുപോലെ പറ്റൂല. എന്നാ നിന്റെ ബോഡി ഇവിടെ വണ്ടി തട്ടും, നിന്റെ ഈമാൻ നിക്ക് തട്ടും, അപ്പൊ തീമാനങ്ങൾ തെറ്റിച്ചു പോകും. അള്ളാഹു അവനിക്ക് വലിയ സന്തോഷമായി പോയി. ഒരു മൊയിലാരോട് ഞാൻ തമാശക്ക് ചോദിച്ചു, അല്ല മാസം കണ്ടിട്ടില്ലെങ്കിലും മഗരിബിന്റെ ശേഷം നിങ്ങക്ക് മൊയിലോട് തുടങ്ങാലേ, നോമ്പെന്തു അല്ലല്ലേ? ഞങ്ങൾ മൊയിലാക്കന്മാർ സന്തോഷം ചോദിക്കും. അവർക്കറിയും ആ മനുഷ്യൻ എന്തെങ്കിലും സീഫാക്കാണ്ടിരിക്കില്ല എന്നറിയും. എന്നെ അറിയുന്ന ആളുകളൊക്കെ അങ്ങനെയാ. അപ്പൊ ഞാൻ പറഞ്ഞു, എന്തായാലും മൊയിലൂദ് നിങ്ങൾക്ക് മകരി നമസ്കരിച്ച ഉടനെ അൽ ഫാത്തിഹ എന്ന് മുക്കറിക്കാകെ കുളിച്ചിട്ട് തുടങ്ങാലോ. നോമ്പല്ലല്ലോ, നോമ്പ് മൊയിലൂദല്ലേ. ഒരു മാസം കണ്ടിട്ടില്ലെങ്കിൽ ഒരു ദിവസം മുമ്പ് തന്നെ റസൂലുള്ളാഹിന്റെ മൊയിലൂദിലേക്ക് പാഞ്ഞിട്ട് കേറിയിട്ട് വന്നൊരു സന്തോഷം കിട്ടുമല്ലോ. അപ്പൊ പറഞ്ഞു, അങ്ങനല്ലോ ഉസ്താദ്, ശങ്കരി ശരി തന്നെ. ഈ മനുഷ്യന്മാർ കേൾക്കുന്ന നിലാവ് കണ്ട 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 മനുഷ്യന്മാർ മനസ്സിലായില്ലേ നാട്ടുകാർ? അപ്പൊ നിങ്ങക്ക് കാണുന്നതിനായിട്ട് പിന്നെ ഇത്തിരി ഒരു തിരക്കത്തെ ബാബാ. അങ്ങനെ ഞാൻ, അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങളവിടെ പോത്തുന്നു. അപ്പൊ ഞങ്ങൾ പോത്തുന്നു. അല്ലാഹു അവരി നമ്മളൊക്കെ റസൂലുള്ളാഹിന്റെ മൊഹബ്ബത്തിൽ പെടുത്തി തരട്ടെ. അപ്പൊ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോ തന്നെ ഈമാനുള്ളവന്റെ കൽബിനിക്ക് വലിയൊരു സന്തോഷമാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ മുജാഹിദിന്റെ സലഫികളുടെ ആദ്യത്തെ ആളായ അൽ ഖാതിബ് കെ എം മൗലവി റളിയല്ലാഹു അൻഹു പറയുന്ന ഞമ്മ ഒന്നും പറയാത്ത അൽ ഖാതിബ് കെ എം മൗലവി അദ്ദേഹത്തിന്റെ മുർഷിദിൽ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം എഴുതി, ഒരു അണുമണി തൂക്കം അല്പമെങ്കിലും ഈമാനുള്ളവർക്ക് റബീഉൽ അവ്വൽ മാസം വരുമ്പോൾ സന്തോഷിക്കാതിരിക്കാൻ കഴിയില്ല. മൗലവി എഴുതാണത്, എൻ സി സി മൗലവിയും എഴുതി, ജമാഅത്തെ ഇസ്ലാമിന്റെ കെ സി അബ്ദുള്ള മൗലവിയും എഴുതി. എഴുതിയത് മാത്രമല്ല, സലഫികളും മുജാഹിദുകാരും ഒക്കെ
നീണ്ട 30 കൊല്ലക്കാലം കേരളത്തിൽ നബിദിനാഘോഷവും മൗലൂദും നടത്തി. കെ മൗലവി ഒരു വസിയത്തും കൂടി പറഞ്ഞു, അറബിയിൽ മാത്രം മൗലൂദ് ഓതിയാ പോരാ, അറബിയിൽ ഓതിയിട്ട് അതിന്റെ പരിഭാഷം കൂടി ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് കെ മൗലവി വസിയത്ത് എഴുതിയിട്ടാ മരിച്ചത്. അത് ബിദ്അത്ത്, അനിസ്ലാമിക, ചക്ക മാങ്ങ എന്നൊക്കെ കൊറേ സുഖമില്ലാത്തും പറഞ്ഞു നടക്കണം. ഓനെയും കൊണ്ടു നടന്നാൽ എടാ നാറിയവനെ പേറിയ പേറിയ ഒരു നാറുവിടാ കേട്ടാ. ഞങ്ങൾക്ക് സുന്നിയുമില്ല, സലഫിയില്ല, മുജാഹിദില്ല, ജമാഅത്തുമില്ല, ഞങ്ങൾ മുസ്ലിം. എന്ത് ചക്കന്റെ മുസ്ലിമാടാ നീ? അങ്ങനെ ഒരു മുസ്ലിമുണ്ടോ? വളരെ ജാഗ്രതയായിക്കോ. നീ ഒറ്റക്ക് വേണമെങ്കിൽ പിഴച്ചോ, നല്ല അവൻ പിഴച്ചു, ഓക്കെ. മറ്റുള്ളവരെയും കൂടി പിഴപ്പിക്കുന്ന പരിപാടി നീ ഏറ്റെടുത്താൽ നിനക്ക് ആ നഷ്ടം സഹിക്കാൻ കഴിയില്ല. ഈ നാട്ടിലെയും എന്റെ ശബ്ദം കേൾക്കുന്ന മുഴുവൻ ജനങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, അല്ലാഹു നമ്മളെ നാട്ടുകാരെയും ചെറുപ്പക്കാരും അല്ലാഹു രക്ഷപ്പെടുത്തി തരട്ടെ കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരാളെ പഠിപ്പിക്കാൻ തുടങ്ങി. എന്തൊക്കെയാ പഠിപ്പിക്കണത്? എപ്പോഴാ ഓനൊക്കെ വന്നി? ഈ അടുത്ത് ഏതാനും ഓന കുറച്ച് കൊല്ലം മുമ്പേ ഓമ്പാന്റെ പള്ളിയിൽ നിന്ന് വന്നിട്ടുള്ളൂ. നമ്മളിവിടെ സുന്നത്ത് ജമാഅത്ത് പറയാൻ തുടങ്ങിയിട്ട് ഇവിടെ പ്രസംഗങ്ങൾ 10-35 കൊല്ലായി. ഞങ്ങളെ മഷായിഖന്മാര് 1994 കൊല്ലാണ് താജുലുലമ ജീവിച്ചത്. 94 കൊല്ലയാണ് നൂറുലുലമ എം എ ഉസ്താദ് ജീവിച്ചത്. ബഹുമാനപ്പെട്ട റൈസുൽ മുഹഖിഖിൻ കണ്ണിയത്ത് ഉസ്താദ്, ശംസുലുലമ ഖുതുബീതങ്ങൾ, ശംസുലുലമ ഇ കെ ഉസ്താദ്, ബഹുമാനപ്പെട്ട സദഖത്തുല്ലാഹ് ഉസ്താദ്, ഇങ്ങനെ തുടങ്ങുന്ന ആലിമികള് 70, 80, 100 കൊല്ലം ജീവിച്ചു. ബഹുമാനപ്പെട്ട സമസ്തന്റെ 1-ാമത്തെ പ്രസിഡന്റ് വരക്കൽ മുല്ലക്കോയത്തങ്ങൾ 115 കൊല്ലം ജീവിച്ചു. അവരൊന്നും പഠിപ്പിക്കാത്തത് നിന്നാണ് വന്ന ചോട്ടകൾ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒന്നും. സുന്നി മുജാഹിദ് ജമാഅത്ത് അങ്ങനെ നോക്കാൻ പറ്റൂല. പിന്നെ അങ്ങനൊന്നും ഇല്ല, എല്ലാം കൂടി ഒന്നിച്ച് ചക്രച്ചോറാക്കിയിട്ട് ഒരു ഇസ്ലാമിന്റെ സംരക്ഷണം. ജാഗ്രതയാകിക്കോ, ദീന് നിന്നെ കൊണ്ട് നശിച്ചാൽ നിനക്കത് ഏറ്റെടുക്കാൻ കഴിയില്ല, ഏറ്റെടുക്കാൻ കഴിയില്ല. ഖസിറത് ദുനിയാ വൽ ആഖിറ, നിന്റെ സകലം നഷ്ടപ്പെട്ട് അവസാനം ഈമാനില്ലാതെ നായരാകും പോലെ ചത്തുപോകേണ്ടി വരും. ഇസ്ലാമിനോട് കളിച്ചാൽ, ദീനിനോട് കളിച്ചാൽ, ദീന് കളിക്കാനുള്ളതെല്ലാം അതെല്ലാരും പഠിച്ചോ. ഇത് പഠിപ്പിക്കാൻ ഇങ്ങോട്ടാ വരുന്നു. നിങ്ങക്ക് വന്നില്ല ശരിക്കും മൂത്രയിച്ചിട്ട് കഴുകാൻ അറിയണ? പാതി മൂത്രം ചട്ടിയിലുണ്ടാവില്ല. നിങ്ങൾ ആരും അങ്ങനെ ചെയ്യില്ല, എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ ഉജറയിൽ ഇന്നും ഇന്നലെയും വരുന്നതല്ല. മഹാനായ കൂടെ പലപ്പോഴും ഇവിടെ വന്ന് പ്രസംഗിച്ചിട്ടുണ്ട്. അല്ലാഹുവിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ നന്നാക്കി തരട്ടെ. മഹാനായ മർഹൂം ടി എച്ച് ഉസ്താദ് ലോഹദയത്തിന്റെ കബറി വിശാലമാക്കി കൊടുക്കട്ടെ. എത്ര മഹത്വക്കൾ ഇവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാം ഉണ്ടാകുന്ന സമയത്തും ഈ ചെറിയ മുതാലിമായ ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. അതെല്ലാം അവർക്കും അറിയാം. ഞാൻ പറഞ്ഞു വന്നത് വളരെ സൂക്ഷിച്ചുകൊണ്ട് സംസാരിക്കണം, ഇടപെടണം. മനസ്സിലായോ? അത് ഇപ്പോ അങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. എന്നോട് ആരും ഇവരെ അങ്ങനെയുള്ള ഒരു കാര്യം ഒരു ആളും സംസാരിച്ചിട്ടില്ല. അവർക്ക് അറിയാമത് ആവശ്യമില്ലാത്ത വെറുതെ ഇടപെട്ടിട്ട് കാര്യം എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹുവിന്റെ ദീൻ അത് എല്ലാം കൂടി മിക്സ് ആക്കി ചക്രച്ചോറുള്ള ഒരു ദീൻ അല്ലാഹു പഠിപ്പിച്ചിട്ടില്ല. അല്ലാഹു പറഞ്ഞത് എന്താണ്? വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമ ഫത്തബിഉഹു വലാ തത്തബിഉ സുബുല ഫതഫറക ബികും അൻ സബീലി. അല്ലാഹു പറഞ്ഞു. വിശുദ്ധ ഖുർആനിൽ ഇല്ലേ അല്ലാഹു എന്താ പറഞ്ഞത്? വലാ തത്തബിഉ സുബുല. പല പാർട്ടികളും ഇവിടെ ഉണ്ട്. ആ പല പാർട്ടികളെ പിന്നിൽ നിങ്ങൾ പോയേക്കണ്ട. പിന്നെ നിങ്ങളോ ഒരേ ഒരു വഴി, ഒരു മാർഗത്തിനോട് മാത്രം നിങ്ങൾ പിൻപറ്റണം. അതിൽ നിന്നപ്പുറം ഒരുപാട് മാർഗങ്ങൾ വേറെയുണ്ട്. അല്ല പറഞ്ഞല്ലോ, ഒരു മൊയിലാര് പറഞ്ഞതാ, ഒരു എസ് എസ് എഫ് പറഞ്ഞതാ, എസ് പി എസ് പറഞ്ഞതാ, ഖുർആനല്ലേ?
ഒരുപാട് വിഭിന്നമായ പാർട്ടികളും അവരുടെ തെറുകളും വഴികളും ഉണ്ട്. അതിലൊന്നും തന്നെ നിങ്ങൾ പെട്ടുപോകരുത്. അല്ലാഹു പറഞ്ഞു. പിന്നെയോ ഒരു മുസ്തഖീമായ ഒരു മാർഗത്തിനെ മാത്രം പിടിച്ചു നിന്ന് അതിനോട് പിമ്പറ്റിക്കോളണം എന്ന് അല്ലാഹുവിന്റെ ഖുർആനിൽ ദാലിക്കും വസാഖും ബിഹി ലഅല്ലകും തതഖൂൻ. ഇത് അല്ലാഹുവിന്റെ വസിയത്ത് അല്ലേ? അതുകൊണ്ട് എന്റെ ചെറുപ്പക്കാരോട്, ഈ നാട്ടിലെ ഉമറാക്കളോടും നേതാക്കളുടെ ഓർമ്മപ്പെടുത്തുന്നു, എല്ലാം കൂടി നിങ്ങൾ എന്തെങ്കിലും വേറെ ചെയ്തോ ദീനിൽ അതെല്ലാം ഒന്നാണെന്ന് പറയരുത്. രാഷ്ട്രീയം, രാഷ്ട്രീയത്തിൽ എല്ലാവർക്കും കൂടാം, എല്ലാവർക്കും കൂടാം, എല്ലാ പാർട്ടിക്കും മെമ്പർഷിപ്പ് കൊടുക്കാം. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി, ജൈന, മുദ്ദ, സുന്നി, മുദിഅത്ത്, സലഫി, മുജാഹിദ്, ജമാഅത്ത്, തബ്ലീഗ്, മതമില്ലാത്തോൻ, മണ്ണില്ലാത്തോൻ എല്ലാം കൂട്ടിക്കോ. അതിൽ എല്ലാവർക്കും മെമ്പർഷിപ്പ് കൊടുത്തോ. എന്തുകൊണ്ട്? നിനക്കൊരു ബുദ്ധന്റെ വോട്ട് കിട്ടിയ ഒരു വോട്ടായി, ഒരു സലഫിന്റെ വോട്ട് കിട്ടിയ ഒരു വോട്ടായി, ഒരു എസ് എസ് എഫിന്റെ വോട്ട് കിട്ടിയ ഒരു വോട്ടായി. അങ്ങനെയാണ് രാഷ്ട്രീയക്കാർ ചിന്തിക്കേണ്ടത്. രാഷ്ട്രീയക്കാർ അങ്ങനെ ചിന്തിക്കേണ്ടത്. രാഷ്ട്രീയക്കാർ, ഇന്ത്യ രാജ്യത്തുള്ള രാഷ്ട്രീയക്കാർ അങ്ങനെയാണ്. എല്ലാ മതേതര രാഷ്ട്രമായ ഇന്ത്യ, ഈ ഇന്ത്യ ഏതെങ്കിലും ഒരു മതത്തിന്റെ ഇന്ത്യ അല്ല, ഒരു പാർട്ടിന്റെ ഇന്ത്യ അല്ല. ഈ ഇന്ത്യ ഇവിടെയുള്ള എല്ലാ ജനങ്ങൾക്കും ഒരേപോലെ അവകാശപ്പെട്ട രാഷ്ട്രമാണ് ഇന്ത്യ. ഇന്ത്യന്റെ സ്വാതന്ത്ര്യത്തിൽ എല്ലാ ജാതി മതസ്ഥരുടെയും രക്തം ചീന്തിയിട്ടുണ്ട്. എല്ലാവരും സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയിട്ടുണ്ട്. അങ്ങകലെ ബൈത്തുൽ മുഖദ്സിൽ പോയാൽ ഫലസ്തീനിൽ ബൈത്തുൽ മുഖദ്സിന്റെ പരിസരത്ത് ഒരു മക്ബറ കാണാം. ആ മക്ബറിന്റെ അടുത്ത് ഇംഗ്ലീഷിലും അറബിയിലും ഇരിച്ചിട്ടുണ്ട് ആരുടെ പേരാണ്? ബഹുമാനപ്പെട്ട മൗലാന മുഹമ്മദ് അലി നഫറല്ലാഹു മർഖദ. എവിടെയുണ്ട് അദ്ദേഹത്തിന്റെ ഖബറ്? ഫലസ്തീനിൽ ബൈത്തുൽ മുഖദ്സിന്റെ അടുത്ത്. ഞാൻ കണ്ട് വായിച്ചതാ പറയുന്നത്. മനസ്സിലായോ? ഇന്ത്യന്റെ ആളായിട്ടാണ് ആ രീതി വെച്ചിട്ടുള്ളത്. ഈ രാഷ്ട്രത്തിന് വേണ്ടി പോരാടിയ ആളുകളാണത്. ഞാൻ പറഞ്ഞു വന്നത്, ഈ ഇന്ത്യ രാജ്യം ഏതെങ്കിലും ഒരു മതത്തിൻ്റെത് അല്ല, ഒരു പാർട്ടിൻ്റെത് അല്ല. ഇത് അന്ത്യനാള് വരെ ഇവിടെയുള്ള എല്ലാ ജാതി മതസ്ഥരും ഒരുപോലെ സംരക്ഷിക്കുന്ന ഒരു പൂന്തോട്ടമാണ് ഇന്ത്യ രാജ്യം. കേട്ടോ, അതെല്ലാം അവർ മനസ്സിലാക്കും. ഏതെങ്കിലും ഒരു മതത്തിൻ്റെതാക്കണമെന്ന് പറയുന്നവർ ഈ രാഷ്ട്രത്തിന്റെ ആളുകൾ അല്ല, ഈ രാഷ്ട്രത്തിൽ സമാധാനം ആഗ്രഹിക്കുന്നവർ അല്ല. ഇത് ഇന്ത്യ രാജ്യം മുസ്ലിം നിങ്ങൾക്ക് മതമാവണം, ഇസ്ലാമിക് രാഷ്ട്രമാകണമെന്ന് പറയുന്നവന് ഈ രാഷ്ട്രത്തിന്റെ ശത്രുവാണ്. ഈ ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രം എന്ന് പറയുന്നവനും ഈ രാഷ്ട്രത്തിന്റെ ശത്രുവാണ്. ഈ ഇന്ത്യ ഒരു ക്രിസ്തീയ രാഷ്ട്രമാകണമെന്ന് ആഗ്രഹിക്കുന്നവനും ഈ രാഷ്ട്രത്തിന്റെ ശത്രുവാണ്. ഈ രാഷ്ട്രത്തിന്റെ മിത്രു ആരാണ്? ഈ രാഷ്ട്രത്തിന്റെ മിത്രു, ഈ രാഷ്ട്രം എല്ലാ ജനങ്ങൾക്കും ഒരേപോലെ അവകാശപ്പെട്ടതാണ് എന്ന് പ്രവർത്തിക്കുന്ന എസ് എസ് എഫിന്റെ ആശയമുള്ള, എസ് വൈ എസിന്റെ ആശയമുള്ള, സുന്നത്ത് ജമാഅത്ത് പഠിപ്പിക്കുന്ന, പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്ന ഈ ആശയം ഇവിടെ പരത്തുന്നവർ മാത്രമാണ് ഈ രാഷ്ട്രത്തിന്റെ മിത്രങ്ങൾ, ഈ രാഷ്ട്രത്തിന്റെ രക്ഷകർ എന്ന് ഈ സമയത്ത് ആധികാരികമായി ഞാൻ ഓർമ്മപ്പെടുത്തും. അത് രാഷ്ട്രീയത്തിന്റെ നിലപാട്, ദീനിൽ ഒരേ നിലപാട്. ബഹുമാനപ്പെട്ട ശുദ്ധ ഖുർആൻ പഠിപ്പിച്ച അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി പറഞ്ഞു, മൻ യഇസ് മിൻകും ബഅദി ഫസയറ ഇഖ്തിലാഫൻ കസീറാ ഫഅലൈക്കും ബിസുന്നതി വസുന്നതിൽ ഖുലഫായിർ റാശിദീൻ അൽ മഹ്ദിയീൻ വതമസ്സകൂ ബിഹാ വഅല്ലു അലൈഹാ ബിന്നവാജിദ്. ആരാ പറഞ്ഞത്? സയ്യിദ് ഇസ്മായിൽ തങ്ങളല്ല, അബ്ബാസ് മദനി അല്ലടോ പറഞ്ഞത്? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹ്. തങ്ങൾ എന്താ പറഞ്ഞത്? ഇവിടെ എന്റെ വഫാത്തിന് ശേഷം ഇവിടെ ജീവിക്കുന്ന നിങ്ങൾക്ക് ഇസ്ലാമിന്റെ അകത്ത് ഒരുപാട് പാർട്ടികളെയും ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളെയും കാണും. അങ്ങനെ കണ്ടാൽ എല്ലാം കൂടി ഒന്നിച്ചിട്ട് നീ ചക്രച്ചോറ് വെക്കുന്ന പരിപാടിക്ക് പോണ്ട. ആര് പറഞ്ഞു? ഹബീബായ റസൂലുള്ളാഹ്. പിന്നെന്ത് പറഞ്ഞു? ഫഅലൈക്കും ബിസുന്നതി വസുന്നതിൽ ഖുലഫായിർ റാശിദീൻ അൽ മഹ്ദിയീൻ. ഒറ്റ വഴി, ഒരു മാർഗത്തിൽ ഉറച്ചിരുന്നോളും. ഇത് അള്ളയും പഠിപ്പിച്ചു, ഹബീബായ റസൂലുള്ളാഹിയും പഠിപ്പിച്ചു, സിദ്ദീഖുൽ അക്ബറും പഠിപ്പിച്ചു, ഉമർ ഇബ്നു ഖത്താബ്, ഉസ്മാൻ അഫ്ഫാൻ, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു. അവരും പഠിപ്പിച്ചു. മദാഹിബുൽ അർബഅത്തിന്റെ നാല് ഇമാമുകൾ, ഇമാമുൽ ആലം അബൂ ഹനീഫത്തുൽ കൂഫി, ഇമാം മാലിക്, ഇമാം ഷാഫിഈ, ഇമാം അഹ്മദുൽ അംബൽ, الاقطاب الخمسه قطب الاقطاب اوس الشيخ محمد الدين عبد القادر جيلاني احمد الكبير الرفاعي تاج الاولياء احمد البدوي ابراهيم الدسوقي
അബിൽ ലഷനി ശാദിലി ഖദ്ദസല്ലാഹു അസ്റാറഹും ഇവരൊക്കെ പഠിപ്പിച്ചു ഇമാം ഗസ്സാലി ഇമാം നവവി ഇമാം റാഫിഈ ഇമാം സുബ്ഖി ഇവരൊക്കെ പഠിപ്പിച്ചു ഇവരാരും പഠിപ്പിക്കാതെ ഇങ്ങോട്ട് നിൽക്കട്ടെ അല്ല ഇപ്പോ ഞാൻ വരാത്തതാണ് താജുലുമക്കും ശംസുലുമക്കും നൂറുലുമക്കും കമറുലുമക്കും ഞാൻ വരുന്നില്ല ആ മഹാന്മാരൊക്കെ പഠിപ്പിച്ചത് എല്ലാം കൂടി നീ ചക്രച്ചോറാക്കുന്ന പരിപാടിക്ക് പോണ്ട ദീൻ ഒന്ന് മാത്രമാണ് വഴി ഒന്ന് മാത്രമാണെന്ന് ഇവരൊക്കെ പഠിപ്പിച്ചിട്ട് അതിനെല്ലാം ചവിട്ടിയിട്ട് അങ്ങോട്ട് തള്ളിയിട്ട് അങ്ങനെയൊന്നുമില്ല പിന്നെ ഒല്ല ഒന്ന് മാൻ തെറല ഒഞ്ച് അക്കള് മക്കള് മണിയറയിച്ചി അപ്പൊ ഞാൻ അത് പറയാത്ത അബ്ബാസ് ബദരി ഉസ്താദിനോട് നേരത്തെ ചോദിച്ചു നക്ക് നിക്കൽ വേദം പറയാറോ പറയൂ നിങ്ങളെ ചിരിച്ചിട്ട് പോകും പിന്നെ അപ്പൊ അല്ലാഹു നമ്മളൊക്കെ നന്നാക്കി തരട്ടെ ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ ഒരു ഫത്വയായിട്ട് ഇവിടെ ആരും വരണ്ട പഠിപ്പിക്കാനും വരണ്ട നിന്റെ അടുത്ത് പഠിക്കാൻ നമ്മൾ വരുന്നില്ല ചില പേരും കണ്ട മൊയിലാറ് നിന്റെ കൂടെ ഉണ്ടാവും അതൊന്നും ഇവിടെ വിഷയമല്ല മൊയിലാർ എന്ന് പറഞ്ഞിട്ട് എല്ലാ സാധനവും മൊയിലാറുണ്ട് അതൊന്നും നമ്മളിവിടെ മുസ്ലിമിങ്ങൾ ഇവിടെ അംഗീകരിക്കില്ല മുസ്ലിമിങ്ങൾക്ക് ഒരു പാരമ്പര്യമുണ്ട് അത് മഹാന്മാരിങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് വന്ന പാരമ്പര്യം നേരത്തെ നമ്മള് അതുകൊണ്ട് ആധികാരികമായി നമ്മുടെ ഉലമാക്കളും നമ്മുടെ വശായിഖന്മാരും നമ്മുടെ ഔലിയാക്കളും സദാത്തിങ്ങളും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സ്വഹാബത്തും പരമ്പരാഗതമായി പഠിപ്പിച്ച ഇസ്ലാമിന്റെ തൗഹീദിന്റെ സത്യത്തിന്റെ ഒരേ ഒരു പാത അതാണ് അഹ്ലു സുന്ന അഹ്ലു സുന്നത്തി വൽ ജമാഅ താജുൽ ഉൽമ പഠിപ്പിച്ചത് അഹ്ലു സുന്ന എന്ന് പറഞ്ഞാൽ സുന്നത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വൽ ജമാഅ എന്ന് പറഞ്ഞാൽ ജമാഅത്തു സ്വഹാബ ഒരുപാട് പ്രസംഗത്തിൽ അങ്ങനെയാണ് ഓർ പഠിപ്പിച്ചത് അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സുന്നത്ത് സ്വഹാബത്തിന്റെ ആ ജമാഅത്ത് ആ വഴിയാണ് എസ്എസ്എഫും എസ്വൈഎസും അഥവാ ഈ നാട്ടിലുള്ള സുന്നി ആദർശ മുസ്ലിമീങ്ങള് കൈകൊണ്ട് വരുന്നത് അതിൽ തന്നെ ഒരു മാറ്റവും ഇല്ലാതെ നിന്നോൾ കാലത്തെ ഒന്ന് ഉച്ചക്കൊന്ന് വൈകുന്നേരം വേറെ ഒന്ന് നീ ഷർട്ട് അയച്ചു വെക്കും പോലെ പാന്റ് അയച്ചു വെക്കും പോലെ ദീൻ ആവുകൂടാ ഒരു ആദർശത്തിൽ ഉറച്ചു നിൽക്കണം ബഹുമാനപ്പെട്ട തങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ ഒക്കെ നോട്ടീസ് വന്നു എന്തോ ഒക്കെ നോട്ടീസ് തങ്ങൾക്ക് വക്കീൽ നോട്ടീസ് വന്നു എനിക്ക് കെ സി റോഡിൽ 3 കൊല്ലം കോർട്ടിൽ കേസിന് പോണ്ടി വന്നു വക്കീൽ നോട്ടീസ് വന്നു അവസാനം സമ്മൻസും വന്നു പിന്നെ 3 കൊല്ലം കോടതിയിൽ പോയി എന്തിനാ കോടതി ഞാൻ ഏതോ പേർക്ക് രാത്രി ഫോണാക്കിയതാണ് അല്ല സുഹൃത്തുക്കളെ സുന്നത്ത് ജമാഅത്ത് പറഞ്ഞു സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിച്ചു അതിന്റെ എതിരാളികളുടെ കള്ളത്തരങ്ങൾ ജനങ്ങളോട് പറഞ്ഞു കൊടുത്തു അതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇങ്ങനെ വിഷമുണ്ട് അത് കാണുന്ന മാത്രമാണ് ബച്ചങ്കായ് പോലെ പച്ച കാണുന്നു ഉള്ളു ചോപ്പാണ് പുറത്ത് കാണുമ്പോൾ നല്ല പാങ്ങുണ്ട് ഉള്ളിൽ സാധനം പറയാണ് എന്ന് ഉള്ളു തോണ്ടി നോക്കിയിട്ട് നമ്മളെ ബഹുമാനപ്പെട്ട കാസർഗോഡ് ഖാദി മർഹൂമിക്ക് അസ്മുസ്ലിഹാർ അല്ലാഹു തർജയുർത്തി കൊടുക്കട്ടെ അങ്ങനെയുള്ള മഹത്തുക്കൾ ഞങ്ങൾക്ക് പഠിപ്പിച്ചത് ഞങ്ങൾ പറഞ്ഞപ്പോ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾ തീരുമാനിച്ചു ഇവന്റെ വായി അടക്കാനുള്ള മറുപടി തങ്ങൾക്ക് വക്കീൽ നോട്ടീസ് അയച്ചെങ്കിൽ എന്നെ കോടതിയിൽ കയറ്റ അങ്ങനെ 3 കൊല്ലം ഞാൻ മംഗലാപുരത്ത് കോടതിയിൽ പോയി 7 ആളമേൽ കേസ് 1 പ്രതി ഹുസൈൻ സായിദി കേസിൽ ആദ്യം വിളിക്കുന്നത് എന്നെ ഇവിടെ എന്നെ വിളിച്ചത് ലാസ്റ്റ് ഞാൻ മുഖ്യപ്രഭാഷണം അല്ലേ അധ്യക്ഷനെയും ഉദ്ഘാടനി എല്ലാം വിളിച്ചിട്ട് എന്നെ വിളിച്ചിട്ട് സലാമത്ത് കോടതിയിൽ ഫസ്റ്റ് വിളിക്കുന്ന ഹുസൈൻ സായിദി
എന്റെ കൂടെ വേറെ ആറാൾ, ഞാൻ ആദ്യം പോണം, എനിക്ക് റാഹത്തായി. സ്റ്റേജിലെല്ലാം വിളിച്ചോണ്ടായല്ലേ, കോടതിയിലും വിളിക്കട്ടെ. അതിലെന്താ, ഞാൻ താജലിലമ്മോട് പോയിട്ട് പറഞ്ഞു, എനിക്കോട് ഉപ്പാപ്പയോട് പറഞ്ഞു, ഉമ്പൂൽ കുഞ്ഞുക്കോയ തങ്ങളോട് പറഞ്ഞു, അവരൊക്കെ പറഞ്ഞു പോയിക്കോളി പോയിക്കോളി, മാന്യമായിട്ട് പോയിക്കോളി. ഉള്ളാളത്ത് ഉപ്പാപ്പ പറഞ്ഞു, ആ നിങ്ങൾ കുറെ വാദിന്റെ സ്റ്റേജിൽ വാദ് പറഞ്ഞിട്ടില്ലേ, വൈലാരെ അബു ഹനീഫ ഇമാമിനെ ജയിലിൽ ഇട്ടിട്ടുണ്ട്, മറ്റേ ഇമാമിനെ ജയിലിൽ ഇട്ടിട്ട്, നിങ്ങളും കോടതിക്ക് പോ. അതാ താജിൽ എന്തായിട്ട് രസം, നിങ്ങൾ ചിട്ടിച്ചോ കോടതിക്ക് പോമയിലേ, ഇങ്ങ എത്ര വാദം പറഞ്ഞിട്ട് കരഞ്ഞിനി, ആ അതൊക്കെ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് സുബ്ഹാനല്ലാഹ്. ഞാൻ എനിക്കുണ്ടായ അനുഭവമാണ്. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ സങ്കടപ്പെട്ടു, എന്റെ കര തലയിൽ കൈവച്ചുകൊണ്ട് മന്ദിരിച്ചു കൂതി എന്നോട് പറഞ്ഞു, കേസ് കൊടുത്തവനെ ഞാൻ എടുക്കും, മോനെ വെക്കൂല, ഞാനാ നിങ്ങളെ ഇവിടെ നിർത്തുന്നത്. കേസ് കൊടുത്തവൻ കേസെടുത്തില്ലെങ്കിൽ അവനെ തുന്നാമെന്ന് ഞാൻ എടുക്കും, അല്ലാഹു അർദ്ധ ചേർത്തി കൊടുക്കട്ടെ പറഞ്ഞു. കേസ് കൊടുത്ത മൂന്ന് രണ്ടും ചോര കാറി ചത്തുപോയി മരിച്ചു. മൂന്നാമത്തെ അവന് പേടി പിടിച്ചു, കേസ് എടുക്കണം, കേസ് എടുക്കണം, ആര് കൊടുത്ത കൊടുത്തോനെ എടുത്തു. എന്റെ അപ്പൊ കൊറേ നമ്മൾ എസ് എസ് എഫുകാരും എസ് ബി എസുകാരും ഉലമാക്കളും പറഞ്ഞു, നിങ്ങക്ക് തിരിച്ചു കേസ് കൊടുക്കാലോ. ചില പ്രവർത്തകന്മാരോടൊന്ന് പറഞ്ഞു, സാറെ നിങ്ങളെ മേൽ വലിയ മർഡർ കേസല്ലേ കൊടുത്തിനി, അതെ, ഞങ്ങള് ഞങ്ങളെ മേലെ ശരീരത്തിൽ ബ്ലേഡ് കൊണ്ട് ഇങ്ങനെ മുറിച്ചിട്ട് ഞങ്ങൾ പോയിട്ട് അഡ്മിറ്റ് ആണ്, ഒന്നെ മേൽ കേസ് കൊടുക്കാം. ഞാൻ പറഞ്ഞു, മക്കളെ നിങ്ങളെ കേസും മറ്റേ കേസും ഇവിടെ കൊടുത്താൽ പറ്റൂല, അതുകൊണ്ട് നിങ്ങൾ ഒരു കേസും കൊടുക്കണ്ട, ഒരാളും പോണ്ട, ഞാൻ തിരിച്ചു കൊടുക്കുന്നില്ല, എന്റെ മേൽ തന്നെ കേസ് നടക്കട്ടെ, നമുക്ക് നോക്കാം. എന്റെ കേസ് അല്ലാഹുവിന്റെ കോടതിയിൽ, അല്ലാഹുവിന്റെ കോടതിയിൽ മാനനട്ട കേസ് കൊടുക്കും. അല്ലാഹു അവന് എനിക്കവിടെ നിന്ന് എന്റെ മാനം വാങ്ങിത്തരും. എന്തുകൊണ്ട്? മൂന്ന് കൊല്ലക്കാലം കോർട്ടിന്റെ കോടതിയിലേക്ക് എന്നെ കയറ്റിയിട്ടുണ്ട്. അതിൽ പല ആളുകളും എന്റെ കൂടെ കിടക്കും, കേസിൽ ഉൾപ്പെടുത്തിയവർ വലിയ നിലക്കുള്ള റൗഡികളും തമാടികളെ കൂടെയാണ് എന്നെ ഉൾപ്പെടുത്തിയത്. എന്നെ മാനം കെടുത്തി നാണം കെടുത്താനല്ലേ ആ മാനനട്ട കേസ് ആഖിറത്തിൽ കൊടുക്കാം, ദുനിയാവിൽ കേസ് വേണ്ട, ദുനിയാവ് തീരാനുള്ളതാണ്, ബാക്കിയാവാനുള്ളത് അല്ല. ബാക്കിയാവാനുള്ള വീട് അത് ആഖിറമാണ്. വൽ ആഖിറത്തു ഖൈറും വ അബ്ഖ, ആഖിറമാണ് എന്നെന്നും ബാക്കിയാകുന്നത് ശേഷിക്കുന്നത് ഖൈറ് ആഖിറമാണ്. ആഖിറമാണ് എസ് എസ് എഫുകാരെ രക്ഷപ്പെടേണ്ടത്, ആഖിറമാണ് എസ് വൈ എസുകാരെ രക്ഷപ്പെടേണ്ടത്, ആഖിറമാണ് ജമാഅത്ത് കമ്മിറ്റിക്കാരെ രക്ഷപ്പെടേണ്ടത്, ആഖിറമാണ് ഉമ്മമാരെ രക്ഷപ്പെടേണ്ടത്. ആഖിറം രക്ഷപ്പെടണമെങ്കിൽ ദുനിയാവിൽ പ്രയാസം സഹിക്കണം, ദുനിയാവിൽ ആക്ഷേപം കേൾക്കണം, ദുനിയാവിൽ കള്ളനാണെന്ന് പറയും, കക്കുന്നവനുക്ക് കൂടെ നിൽക്കുന്നവനാണെന്ന് പറയും, വ്യഭിചാരിയാണെന്ന് പറയും, ഭ്രാന്തനാണെന്ന് പറയും, മാനസിക രോഗിയാണെന്ന് പറയും, സാഹിറാണെന്ന് പറയും. സുബ്ഹാനല്ലാഹ്. ഹബീബിനെ പറ്റി പറഞ്ഞു, ഇന്ന മുഹമ്മദൻ മജ്നൂൻ, മുഹമ്മദ് ഭ്രാന്തനാണ് എന്ന് റസൂലുള്ളാഹിനെ പറഞ്ഞില്ലേ, മാ അന്ത ബിനഅമതി റബ്ബിക ബിമജ്നൂൻ. സൂറത്തു നൂനിൽ അല്ലാഹു പറഞ്ഞു, നബിയേ തങ്ങളെ റബ്ബിന്റെ റഹ്മത്ത് കൊണ്ട് തങ്ങൾ ഭ്രാന്തനല്ല, തങ്ങളെ അവർ ഭ്രാന്തനാണെന്ന് പറഞ്ഞു പറഞ്ഞോട്ടെ നബിയേ, തങ്ങൾ വിഷമിക്കണ്ട. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, ഹബീബായ റസൂലുള്ളാഹിനെ പറയാത്ത ചീത്തകളുണ്ടോ മുസ്ലിമീങ്ങളെ, സ്വഹാബത്തിനെ പറയാത്ത ആരോപണങ്ങളുണ്ടോ മുസ്ലിമീങ്ങളെ, അതെല്ലാം സഹിച്ച് ഏറ്റെടുത്തല്ലേ പോരാ. ഇമാം ബുഖാരി തന്റെ സ്വഹീഹുൽ ബുഖാരിയിൽ ഒരു പ്രത്യേകം ഒരു ബാബ് ഇട്ടുകൊണ്ട് എഡിങ് ഇട്ടുകൊണ്ട് ഒരു വിഷയം അവതരിപ്പിക്കുന്നില്ലേ, നിങ്ങൾ കണ്ടിട്ടില്ലേ, നിങ്ങൾ അത് കേട്ടതുമല്ലേ. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ നബുവത്തിന്റെ മുമ്പ്
ഫാത്തിമാക്ക് 10 12 വയസ്സാകുന്ന ആ ചെറിയ സമയത്ത് അല്ലാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഅബത്തിൻ്റെ അടുക്കൽ പോയി അല്ലാഹുവിനിക്ക് ഒരു സുജൂദ് ചെയ്യുകയാണ് ഈ സുജൂദ് ഹബീബ് ചെയ്യുന്ന ആർക്ക് അല്ലാഹുവിന് വേണ്ടി എവിടെ അല്ലാഹുവിൻ്റെ കഅബത്തിൻ്റെ അടുക്കൽ അന്ന് കഅബത്തിൻ്റെ ചുറ്റുഭാഗത്ത് 300 ചില്ലാനം ബിംബങ്ങൾ ഉണ്ട് മക്കയിലുള്ളത് മുഴുവനും ഇസ്ലാം ബിംബത്തിനെ ആരാധിക്കുന്നവരാണ് എന്നാൽ ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ സുജൂദിൽ കടന്നപ്പോൾ ഹബീബിനെ പരിഹസിച്ചുകൊണ്ട് ഹബീബിനെ കളിയാക്കിക്കൊണ്ട് ഹബീബിനെ ചീത്ത പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ ഒറ്റകത്തിൻ്റെ കൊടൽ വാല വണ്ട വണ്ട അറുത്തിട്ട് അതിൻ്റെ പള്ളന്റെ കച്ചറകള് അതാ ആ ശത്രുക്കള് കൊണ്ടുവന്ന് ഹബീബിന്റെ കഴുത്തിലിട്ടില്ലേ ഏതെങ്കിലും തങ്ങമാരെ കഴുത്തിൽ ഏതെങ്കിലും ആലിമിങ്ങളെ കഴുത്തിൽ എസ്എസ്എഫുകാരന്റെ കഴുത്തിൽ എസ്എസ്എഫുകാരന്റെ കഴുത്തിൽ ഒരു ചെറിയ കച്ചറ നമ്മൾ ആരെങ്കിലും കഴുത്തിലിട്ടിട്ടുണ്ടോ നമ്മൾ ഈമാനിന് വേണ്ടി സുന്നത്ത് ജമാഅത്തിന് വേണ്ടി നമ്മളെ കഴുത്തിൽ ഒരു കച്ചറ വലിച്ചെറിഞ്ഞിട്ടുണ്ടോ ഹബീബായ റസൂലുള്ളാഹിന്റെ കഴുത്ത് ചീഞ്ഞു നാറുന്ന ആ വണ്ടയുടെ കൊടല് അതിന്റെ കച്ചറ പെട്ടികൾ ഹബീബിന്റെ കഴുത്തിലേക്കും മുഖത്തേക്കും കൊണ്ടുവന്നു അബൂജഹലും ഉത്ബത്തും സൈബത്തും വലീരത്തും ഉൾക്കൊള്ളുന്ന സംഘങ്ങള് അതിൽപ്പെട്ട ഏറ്റവും കുരുത്തം കെട്ടൊരു തമ്മാടി ഹദീസിൽ കാണാം അസ്രാ അഷ്ഖൽ ഖൗമി അക്കൂട്ടത്തിൽ ഏറ്റവും കുരുത്തം കെട്ടൊരു തമ്മാടിയാണ് അത് മുന്നോട്ട് വന്ന് ചെയ്തത് ബാക്കിയുള്ളവരൊക്കെ അതിന് കൂടി കൈകൊട്ടി പരിഹസിച്ച് കളിയാക്കി ഹബീബ് ആ സുജൂദിൽ തന്നെ ബാക്കിയായി ഹബീബിന്റെ തല പൊക്കാൻ കഴിയുന്നില്ല അവിടെ തന്നെ കിടക്കുന്നു എസ്എസ്എഫുകാരെ നിന്റെ യവ്വനം നശിക്കുന്നതിന് മുമ്പ് ഹബീബിനെ പഠിച്ചോ മോനെ ഹബീബിനെ പഠിച്ചിട്ട് ത്യാഗസന്നദ്ധനായി പ്രവർത്തിച്ചോ ദീനിന് വേണ്ടി സർവ്വതും ഏറ്റെടുത്തോ ആരോപണങ്ങളും കുറ്റാരോപണങ്ങളും വേണ്ടാത്തരങ്ങളും കേൾക്കുമ്പോ ഞാനില്ല എന്ന് നീ ഒളിച്ചു കളഞ്ഞാൽ നീ സുന്നത്ത് ജമാഅത്തല്ലടോ നിന്റെ കൽബിൽ ഈമാൻ പോരാ അപകടപ്പെട്ടു പോകും ഹബീബായ റസൂലുള്ളാ ഇതിന്റെ കനം സഹിക്കാൻ കഴിയാതെ കടന്നുപോയി അന്ന് കഅബത്തിന്റെ പരിസരം ഫാത്തിമാക്ക് കാണുന്നു കഅബത്തിന്റെ പരിസരത്തല്ലേ ഫാത്തിമാന്റെ ബഹുമാനപ്പെട്ട ബീബി ഖദീജ ഉമ്മയുടെ വീടുള്ളത് അവിടുന്ന് ഫാത്തിമ ഉപ്പാനെ കാണാതെ ഇങ്ങോട്ട് വരുമ്പോൾ ഓ ഉമ്മമാരെ 10 വയസ്സിന്റെ മകള് ഫാത്തിമയാണ് ഓടി വരുന്നത് ഓടി വന്ന് നോക്കുമ്പോ വാപ്പ കഴുത്തിൽ കച്ചറകളിട്ടവിടെ കിടക്കുന്നത് കാണുകയാണ് ഫാത്തിമ അത് മുഴുവനും തന്റെ കൈകൊണ്ട് വലിച്ചെടുത്ത് മാറ്റിയെടുത്തുകൊണ്ട് വാപ്പണിയിച്ചു വാപ്പന്റെ ശരീരത്തിന് തോർത്തിയെടുത്തിട്ട് വാപ്പന്റെ മുഖം ചുംബിച്ചുകൊണ്ട് വാപ്പക്ക് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ച് കരയുമ്പോൾ അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു മോളെ വിഷമിക്കണ്ട ബേജാറാവണ്ട ഇത് സഹിക്കാനാണ് ഇത് ഏറ്റെടുക്കാനാണ് അമ്പിയാക്കൾ അല്ലാഹു ലോകത്തെ അയച്ചിട്ടുള്ളത് അഷദ്ദുന്നാസി ബലാൻ അൽ അംബിയാ ഏറ്റവും കൂടുതൽ ദുനിയാവിൽ പ്രയാസം സഹിക്കേണ്ട വന്നത് അമ്പിയാക്കളാണ് ആ അമ്പിയാക്കളെ നേതാവാണ് ഞാൻ അന സയ്യിദുൽ ദിയാദമാണ് അന സയ്യിദുൽ ഉജൂദാണ് ആ നിലക്ക് പ്രയാസങ്ങൾ ഏറ്റെടുക്കേണ്ടവരും മോള് ക്ഷമിക്കൂ സഹിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് മോളെ സമാധാനപ്പെടുത്തി ഹബീബായ റസൂലുള്ളാഹി തങ്ങള് അവിടെ നിന്ന് തന്റെ വീട്ടിലേക്ക് മടങ്ങി പോകൂ ആ മടങ്ങി പോകുമ്പോൾ കഅബത്തിനെ തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു അല്ലാഹുമ്മ അലൈക ബി അബീജഹൽ വഉതുബാ വശൈബ ഏഴാളെ പേര് വിളിച്ചുകൊണ്ട് റസൂലുള്ളാഹി പറഞ്ഞു അല്ലാഹുവേ ഇവരെ പിടിക്കണം ഇവരെ പിടിക്കണം ഇവരെ പിടിക്കണം എന്ന് പറഞ്ഞു ഹബീബ് പോയി അവരെ പിടിച്ചു ബദറിൽ വെച്ച് ഇരിക്കട്ടെ ഞാൻ അസംഭവം പറയാനല്ല ഉദ്ദേശിച്ചത് ഇത്രയും
ഇത്രയും പ്രയാസങ്ങൾ കഷ്ടങ്ങളാണ് ഹബീബായ പൊന്നു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്ത് ജമാഅത്തിന് വേണ്ടി തൗഹീദിന് വേണ്ടി ഈമാനിന് വേണ്ടി സത്യപ്രസ്ഥാനത്തിന് വേണ്ടി ഇവിടെ ഏറ്റെടുത്ത് നിർവഹിച്ചെങ്കിൽ എനിക്കും നിനക്കും ഒരു കൊതുകിന്റെ കടി സഹിക്കാൻ കഴിയുന്നില്ല ഒരു ചെറിയ പറച്ചൽ സഹിക്കാൻ കഴിയുന്നില്ല ഒന്ന് നടന്നിട്ട് പോകാൻ കഴിയുന്നില്ല ഒന്ന് മനക്കടാൻ കഴിയുന്നില്ല എങ്കിൽ സുഹൃത്തുക്കളെ എങ്ങനെയാണ് ഹാ ഹബീബിന്റെ മുഖം നമുക്ക് കാണാൻ കഴിയുക അർഹമുർ റഹീമായ റബ്ബേ നിന്റെ ദീനിന് വേണ്ടി ഏത് പ്രയാസം സഹിക്കാനും ഏത് ആരോപണം ഏറ്റെടുക്കാനും റബ്ബേ നീ ഹിമ്മത്ത് നൽകണേ അല്ലാ ശക്തി നൽകണേ അല്ലാ ഞങ്ങളെ നീ പിറകോട്ടാക്കി കളയല്ലേ അല്ലാ നമുക്ക് മാലയിടാനും നമ്മളെ സ്വീകരിക്കാനും പെരുമ്പത്തെ ഖബറു ചെല്ലാനും ബാസറ ആളുകൂട്ടുമ്പോ വലിയ സന്തോഷം അല്ലേ ഹാ കേസീരോട് ഉസ്താദ് വന്നുകൊണ്ടിരിക്കുന്നു അല്ലാഹു അക്ബർ അബ്ബാസ് ഉസ്താദ് ദാ കേറി എത്തിയിരിക്കുന്നു അല്ലാഹു അക്ബർ എന്ത് ഹുസൈൻ സാദി വന ടച്ച് ബൈക്ക് എന്ന് പറഞ്ഞു ഞാൻ ചെറുത്ത ചെറിയ പൂച്ച കുഞ്ഞായി ആ പറ്റൂല നീ എന്നെ കള്ളനെന്ന് പറഞ്ഞാലും നീ ഓനെ ഓടിക്കണമെന്ന് പറഞ്ഞാലും എനിക്കത് വിഷയം തന്നെയല്ല ഇയാള് വലിയ കറാമത്തുള്ള ഔലിയാനെ പോലത്തെ മനുഷ്യനാണ് എന്ന് പറഞ്ഞാൽ എനിക്ക് വലിപ്പം കൂടാനുമില്ല നീ എന്നെ കുറ്റം പറഞ്ഞാൽ ഞാൻ ചെറുതാവാനുമില്ല ഞാൻ ഉള്ളിടത്തേ ഉണ്ട് ആ പോസ്റ്റിലേക്ക് വരാൻ കഴിയോ എസ് എസ് എഫുകാരെ എസ് എസ് എഫിൽ നിന്നോ കയ്യിലെ മെമ്പർഷിപ്പ് കുത്തു മെമ്പർഷിപ്പ് ദിവസം മാറി നോക്കുന്നേ കാലം ദിവസമായിരുന്നു നിനക്ക് സന്തോഷം വരുമ്പോ മാത്രം ഞാൻ എസ് എസ് എഫ് ഞാൻ കെ സി എഫ് കെ സി എഫ് വിഷമം വരുമ്പോ ഇല്ല സ്ഥല എന്നെ പേര് കൊടുക്കണ്ട എന്നെ നോട്ടാക്കിട്ട് വെക്കിടും നിന്നെ ചില്ലറാക്കിട്ട് വെക്കുന്ന നോട്ടാക്കുന്ന വേണ്ട അപ്പൊ നീയില്ല എനിക്ക് മാലയിടുമ്പോൾ നിന്റെ പോലീസ് പറയുമ്പോ ആരാണ് കെ സി എഫ് ആരാണ് എസ് എസ് എഫ് എന്ന് പറഞ്ഞാൽ അറിയോ ഇവരെങ്ങാനും ഇല്ലെങ്കിൽ ഇവിടെ ദിനാവ് ഉണ്ടാവല അപ്പൊ ആറ് മുള ഉണ്ടെന്ന് എട്ട് മുളായി എന്ത് എസ് എസ് എഫ് എന്ത് കെ സി എഫ് എല്ലാ പൈസ കക്കുന്നവർ അങ്ങനെയാണ് ഇങ്ങനെയാണ് അവർ മോശമാണെങ്കിൽ പൈസ ഉണ്ടെങ്കിൽ മാത്രമേ എല്ലാ പൈസ കൊണുക എന്ന് പറയുമ്പോ നീ ചെറുതായി അവിടെ പണ്ടത്തെ ഒരു മിനാരം ഉണ്ടായത് കണക്ക് ചൊടി ഒന്നും കണ്ടിട്ടാ അത് പോയിട്ട് പുതിയ നല്ല മിനാർ അള്ളാഹു വർക്കത്തി പണ്ടൊരു മിനാരം ഞാൻ ചോദിച്ചു ആരാക്കി അപ്പൊ നമ്മളെല്ലാം സ്നേഹിക്കുന്ന ആളായത് കൊണ്ട് ചോദിക്കുന്നതാണ് അവർക്കും പിരിസം നമുക്ക് അങ്ങോട്ടും പിരിസാണ് അപ്പൊ പറഞ്ഞു സാറെ അത് മാറ്റി വേറെ ആക്കാൻ വേണ്ടി തീരുമാനിച്ചു അൽഹംദുലില്ല അപ്പൊ നല്ല റാഹത്തായി അപ്പൊ ഞാൻ പറഞ്ഞത് പറഞ്ഞത് അങ്ങനെയാവണം നമ്മള് ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സേവനം തന്നെ നിങ്ങളെ യുവത്വം നിങ്ങൾ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ചെലവാക്കുന്ന മക്കളെ അള്ളാഹു സ്വീകരിക്കട്ടെ എസ് എസ് എഫ് ഇവിടെ വന്ന് നിങ്ങൾക്ക് പ്രവർത്തിക്കുന്നതിന് മുമ്പ് ഈ യുഎസ് യുവസമൂഹത്തെ ഈ ചെറുപ്പക്കാരെ ഈ നിലക്ക് നമുക്ക് കിട്ടോ എന്തുകൊണ്ട് മനുഷ്യൻ ചിന്തിക്കുന്നില്ല ഈ എസ് എസ് എഫിന്റെ പ്രവർത്തനങ്ങളൊന്നും ഇല്ലാത്തൊരു നാട്ടിൽ നീ പോയി നോക്ക് മുംബൈക്ക് പോയി നോക്ക് യു പിയിൽ പോയിട്ട് നോക്ക് ബീഹാറിൽ പോയിട്ട് നോക്ക് മറ്റ് ഈ ഇന്ത്യ രാജ്യത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മുസ്ലിമുകളുള്ള യു പി അവിടെ പോയി നോക്ക് എന്താ വാലക്കാരെ കഥ എത്ര യു പിക്കാരെ ഇപ്പൊ ഇന്ത്യ പണിയെടുക്കാൻ വരുന്നല്ല എല്ലാ പണിക്കും യു പിക്കാർ ബംഗാളി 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 യു പി യു പി മലയാളി കലാസ് കന്നഡ കലാസ് ഇല്ല എല്ലാ യു പി എന്താ എല്ലാ ബാല്യക്കാരും പണിക്ക് വരാം അല്ലാ അല്ലാ റസൂലുള്ള റസൂലുള്ള പള്ളി പള്ളി ഒരുവരുണ്ടോ ഇവിടെ ആരും നിങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാക്കള് സംഘടനയും മദ്രസയും പാഠപുസ്തകവും ഇതൊക്കെ ആക്കിയിട്ട് ഇവിടെ ധീര നിലനിർത്തിയത് ആരടാ ഇന്നലെ മിന്നാന്നുണ്ട ഏതൊരു സംഘടനയാ ഒരു പ്രസ്ഥാനയാ
എന്നിട്ട് ഒരാള് പറഞ്ഞു റസൂലുള്ളാഹി ഒരു ചീത്ത പറയുമ്പോ ഞങ്ങളെ നിങ്ങൾക്ക് റസൂലുള്ളാഹിനെ ആരെങ്കിലും ചീത്ത പറയുന്നുണ്ട് എന്നാ ചീത്തയാണോ നല്ലതാണോ എന്ന് പഠിപ്പിച്ചതാരാ? സമസ്തയുടെ ഉലമാക്കളല്ലേ? പണ്ഡിതന്മാരല്ലേ? പാഠപദ്ധതി അല്ലേ? എസ് എസ് എഫ് അല്ലേ? സുന്നത്ത് ജമാഅത്ത് അല്ലേ? എന്തൊരു കഥയായി പോയി. നിങ്ങൾ ചിന്തിക്കണം. ഈ ഉജറയിലും പരിസരത്തുള്ള ഉമ്മമാര് ഉപ്പമാര് എന്റെ ജ്യേഷ്ഠന്മാരോട് ഞാൻ പറയുന്നത്, ഈ ഒരു സംഘടനാ സംവിധാനം നമ്മളെ നാട്ടിൽ വളർന്നു വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ മക്കളെ നിയന്ത്രണം, നമ്മുടെ മക്കളെ പൂർണ്ണ അധികാരം ഷൈത്താന്റെ കയ്യിലായിരുന്നു. ഈ മക്കൾ മുഴുവൻ യാതൊരു സംശയം അതിൽ ഇല്ല. അപ്പൊ നിങ്ങൾ ചോദിക്കും, പണ്ട് എസ് എസ് എഫ് ഉണ്ടായിട്ടാണ് മക്കൾ ജീവിച്ചത്? അല്ല, പണ്ടത്തെ കാലത്തുള്ളത് ഇന്നുള്ളതൊന്നും അന്നില്ല. ഇന്നത്തെ ആധുനിക സംവിധാനങ്ങളോ മൊബൈലുകളോ നെറ്ററുകളോ ലവ് മെസ്സേജുകളോ പ്രേമത്തിന്റെ മെസ്സേജുകളോ ഒരു ദിനാവും അന്ന് അവിടെ ഇല്ല. അന്ന് കുറച്ച് മനുഷ്യന്മാര് അല്ലേ ചക്കയും ചക്കക്കുരുവും മാങ്ങയും മാങ്ങേന്റെ അണ്ടി കണ്ടവും തോട്ടവും തീർന്നു കലാസ് ഫോണുണ്ടാ കറണ്ട് ഉണ്ടാ വെളിയുണ്ടാ. ഞാൻ പഠിക്കുന്ന കാലത്ത് പെട്രോൾ മാക്സ് ഗ്യാസ് ലൈറ്റ് പഠിച്ച് വെച്ചിട്ടാണ് ഞങ്ങൾ ദർസിൽ ഓതിയത്. ഞാൻ പഠിക്കുന്ന കാലത്ത് 40 കൊല്ലം അതിനു മുമ്പ് ഗ്യാസ് ലൈറ്റ് ഉണ്ടാവൂല. ഞാൻ പറഞ്ഞു വന്നത്, അന്നത്തെ ഒരു കാലഘട്ടം ഈ ദുനിയാവിൽ ഈ നിലക്കുള്ള പരിഷ്കാരങ്ങളും പുരോഗതികളും ഇല്ല. മുസ്ലിമിങ്ങളെ, ബുദ്ധിയുള്ളവരെ, ഇന്ന് നമ്മുടെ ആണുമക്കളെയും പെണ്ണുമക്കളെയോ എല്ലാ സമയത്തും പിടിച്ചു വലിക്കാനുള്ള ചങ്ങലകള് ശക്തികള് വീട്ടിന്റെ പരിസരത്തും വീട്ടിന്റെ ഉള്ളിലും ബെഡ്റൂമിലും വന്നെത്തിയിട്ടുണ്ട്. നിന്റെ മോള് ഉമ്മ, നിന്റെ മോള് ഏതോ ഒരു സമുദായത്തിൽപ്പെട്ടവന്റെ കൂടെ, സന്തോഷിന്റെ കൂടെ, കുമാരന്റെ കൂടെ, ജോസഫിന്റെ കൂടെ, നിന്റെ മകൾ ഓടിയത് എവിടുന്നാ? ഓഹോ, ബസ് സ്റ്റാൻഡിൽ നിന്ന് പോയത്, ബസ് സ്റ്റാൻഡ് നല്ല ഒന്നിച്ചിട്ട് ഉറങ്ങി. എടന്നാ പോയത്? പൊരന്റെ ഉള്ളുന്നേ, പൊരന്റെ ഉള്ളുന്ന് നിന്റെ മോളെ അങ്ങനെ കൊണ്ടേത്? അത് നിന്റെ മോക്ക് നീ കൊടുത്ത മൊബൈൽ സെറ്റ്. നിന്റെ മോക്ക് നീ മൊബൈൽ സെറ്റ് കൊടുത്തില്ല ഉമ്മ, ഉപ്പ ഇച്ഛ കൊടുത്തില്ലേ? ആ മൊബൈൽ സെറ്റാണ് നിന്റെ മോളെ കൊണ്ടേത് കേട്ടോ. ആ മോള അവരെ കൊണ്ട് നീ മൊബൈൽ എത്ര നല്ല, നിന്റെ മോക്ക് നല്ലൊരു മൊബൈൽ കൊടുക്കണം. നല്ല മൊബൈൽ, നെറ്റും എല്ലാ സൗകര്യമുള്ള മൊബൈൽ, എല്ലാ സൗകര്യമുള്ള മൊബൈൽ കൊടുത്ത് നിന്റെ പൊരന്റെ ഉള്ളിന്ന് വിളിച്ചി ആ നെറ്റിലി. രാത്രി എന്താ ഈ മോക്ക് പണി? എസ് എസ് എഫിൽ ഇല്ലാത്ത മോനി എന്തട പണി? ഈ പെണ്ണിനിക്ക് രാത്രി മുഴുവനും ഇവളും അവളും തമ്മിൽ ഇളക്കി ചാറ്ററിയോ? ഒരാൾ എന്തേലും ചോദി വന്നിട്ട് പറഞ്ഞു, ഉസ്താദ് നണ്ട മോളും എന്തി ചാറ്റ് ഇളക്കിന്റെ ചാറ്റ് ഇളക്കി. ഞാൻ ഒരു ചെറിയ മൊയിലാറോട് ചോദിച്ചു, എന്തി ചാറ്റ ഞാൻ പറയുന്ന ഈ ദുനിയാവിൽ എന്തൊക്കെ എത്തിയിരുന്നു? ഇതാണ് നമ്മളെ കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ ഞാൻ നിർത്തുന്നു സംസാരം. നമ്മുടെ ആൺമക്കളെയും പെൺമക്കളെയും നമ്മളെ കുടുംബത്തെ ഒക്കെ നന്നാക്കാൻ സുന്നത്ത് ജമാഅത്തിന്റെ ഫാമിലി ആവണം, സുന്നത്ത് ജമാഅത്തിന്റെ കുടുംബമാകണം. അവസാനിപ്പിക്കട്ടെ ഞാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്ന ഫാമിലി ആവണം നിങ്ങള്. മുത്തുനബി നിങ്ങളെ വീട്ടിന്റെ ഉള്ളിൽ മുത്തുനബിയോട് ബന്ധപ്പെട്ടൊരു വീടാവണം. ഉമ്മാ കല്യാണം കഴിക്കുമ്പോഴും മൈലാഞ്ചി നടത്തുമ്പോഴും ഏത് പരിപാടി നടത്തുമ്പോഴും നിന്റെ വീട്ടിൽ നിന്റെ കൽബിൽ ഹബീബായ റസൂലുള്ളാഹ് ഒപ്പം തന്നെ വേണം കേട്ടോ.
ഹബീബായ റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്ന നബിന്റെ ആശിഖീങ്ങളാകണം ഫാമിലികൾ. ആശിഖീങ്ങളായ ഫാമിലികളാണോ നിങ്ങൾ? ഉമ്മമാരെ, മക്കളെ, ബാപ്പമാരെ, നിങ്ങൾ ആൺമക്കളും പെൺമക്കളും റസൂലുള്ളാഹിന്റെ മുഹബ്ബീങ്ങളാണോ? എങ്കിൽ ഏതെങ്കിലും ഒരു കണ്ടമാനം മരത്തിൽ പെട്ടവനെയും പെടാത്തവനെയും പ്രേമിക്കാൻ നിന്റെ മക്കൾക്ക് കഴിയില്ല. എന്തുകൊണ്ട്? നിന്റെ പെൺമക്കൾ പ്രേമിക്കുന്ന റസൂലുള്ളാഹിനെയാണ്, നിന്റെ ആൺമക്കൾ പ്രേമിക്കുന്ന റസൂലുള്ളാഹിനെയാണ്, സ്നേഹിക്കുന്ന റസൂലുള്ളാഹിനെയാണ്. റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്ന മക്കൾക്ക്, റസൂലുള്ളാഹിനെ പ്രേമിക്കുന്ന മക്കൾക്ക്, റസൂലുള്ളാഹിനെ ഇഷ്ടപ്പെടുന്ന മക്കൾക്ക് ഈ ദുനിയാവിൽ മറ്റാരെങ്കിലും പ്രേമിക്കാൻ കഴിയില്ല. അങ്ങനെ SSF പ്രവർത്തകന്മാരോട്, നിന്റെ ബാല്യപ്രായം ഇതാ കഴിയാൻ പോകുന്നുണ്ട്, തീരാൻ പോകുന്നുണ്ട്, വരുന്ന കൊല്ലമോ പിറ്റേത്തെ കൊല്ലമാകുമ്പോ SSF നിന്റെ ആ പ്രായം കഴിയാൻ പോകുന്നുണ്ട്. അതിന് മുമ്പ് തന്നെ സമ്പാദിക്കാൻ പറ്റിയ സമയമാണ്, ഉപയോഗിക്കാൻ പറ്റിയ അവസരമാണ്, നിന്നെയാണ് എല്ലാവർക്കും വേണ്ടത്. 18 12 വയസ്സ് മുതൽ 34 വയസ്സ് വരെ ഏറ്റവും നല്ല സമയമാണ്. 12 മുതൽ 15 വരെ, അതും കുട്ടിപ്രായം തന്നെ, അപ്പൊ തന്നെ നല്ല പ്രാക്ടിക്കലാക്കി അവനെ കൊണ്ടുവന്നിട്ട് SSF വളർത്തുകയാണ്. അതിന് മുമ്പ് തന്നെ SPS വളർത്തി സുന്നി ആദർശമുള്ള മക്കളാക്കി. 18, 20, 25 ആ സമയത്ത് നിന്റെ യൗവനത്തിന്റെ സമയമാണ് മോനെ. ആ സമയത്ത് നിന്റെ ഓട്ടവും നിന്റെ ചാട്ടവും നിന്റെ പ്രവർത്തനങ്ങളും നിന്റെ ചിന്തയും നിന്റെ ആഗ്രഹവും എല്ലാം എന്റെ പ്രായമുള്ള എത്രയോ ചെറുപ്പക്കാരാണ് ഉജറയിൽ കബറിന്റെ അടിയിൽ കിടക്കുന്നത്. അപ്രകാരം തന്നെ കജൂർ കബറിന്റെ അടിയിൽ കിടക്കുന്നത്, വെളുത്തങ്ങാടി കബറിന്റെ അടിയിൽ കിടക്കുന്നത്, 20 വയസ്സിന്റെവൻ, 22 വയസ്സിന്റെവൻ, 30 വയസ്സവൻ മണ്ണിന്റെ അടിയിലുണ്ട്. അതേപോലെ എന്റെ പ്രായമുള്ള കുറെ ആളുകൾ കാലിൽ രണ്ടും ക്യാൻസർ വന്ന് മുറിച്ച് കിടക്കുന്നുണ്ട്. എന്റെ പ്രായമുള്ള പലർക്കും കിണ്ണി രണ്ടും നഷ്ടപ്പെട്ട് ജഡയാരിസിൽ ജീവിക്കുന്നുണ്ട്. എന്റെ പ്രായമുള്ള 32 വയസ്സുകാരൻ ട്യൂമർ തലക്ക് വന്നിട്ട് ഇഞ്ചിഞ്ചായി മരിക്കാൻ പോകും. എന്നെ അല്ലാഹു അങ്ങനെ ഒന്നും ചെയ്തില്ല. എന്റെ രണ്ട് കാലിന് അല്ലാഹു ശക്തി തന്നു, എന്റെ തലച്ചോറിന് അല്ലാഹു ശക്തി തന്നു, എന്നെ അല്ലാഹു അപകടത്തിൽ പെടുത്തിയില്ല, എന്നെ അല്ലാഹു മണ്ണിന്റെ അടിയിലേക്ക് പറഞ്ഞയച്ചില്ല. ഉജറയുടെ മണ്ണിൽ എനിക്ക് യൗവനത്തോടുകൂടി, ആഫിയത്തോടുകൂടി, ആരോഗ്യത്തോടുകൂടി എന്റെ റബ്ബ് എന്നെ കാക്കുന്നു, എന്നെ പരിപാലിക്കുന്നു, എന്നെ പോറ്റുന്നു, എനിക്ക് വേണ്ടതെല്ലാം എന്റെ റബ്ബ് എനിക്ക് തരുന്നു. ഈ ഒരു ചിന്ത മക്കളെ, യുവാക്കളെ, നിങ്ങളെ കൽബിൽ നിങ്ങൾ നിർബന്ധമായും പിടിച്ചു നിർത്തണം കേട്ടോ. എന്റെ ചെറുപ്പക്കാരത്തികളായ പെൺമക്കളെ, നീ ഏത് കോളേജിൽ പോകുമ്പോഴും, നീ ഏത് ഡിഗ്രി കടിക്കുമ്പോഴും, നിന്റെ ഏത് യുവത്വത്തിന്റെ യുവത ആ സമയത്ത് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനെ പേടിച്ചു, അല്ലാഹുവിനെ പേടിച്ച്, വമന്ദ കറർ റബ്ബൽ മുഅ്മിന ഖാലിയ ഫഫാലത് ബിഹി ഐനാഹു ഖൗഫൻ കാലി. നീ പാതിരാക്ക് സുബ്ഹിക്ക് മുമ്പ് അരമണിക്കൂർ മുമ്പടിച്ചുകൊണ്ട് അല്ലാഹു നിനക്ക് തന്നെ അമ്മത്തിനങ്ങനെ ഓർമ്മിച്ചു, റബ്ബായ അല്ലാഹുദേ ഗുണത്തിനെ ഓർമ്മിച്ചു, നിന്റെ കണ്ണും അങ്ങനെ കണ്ണുനീരൊലിക്കുന്നു. إني أخاف الله من قال عندما دعت ذات عال منصب وجمالي. സൗന്ദര്യവതിയായ ഒരു പെണ്ണ് ആരുമാരുമില്ലാത്ത സമയത്ത് SSF-കാരാ, നിന്റെ യുവത്വം കണ്ടിട്ട്, നിന്റെ ബാല്യപ്രായം കണ്ടിട്ട് നിന്റെ ഒരു പെണ്ണ് മാടി വിളിക്കുമ്പോൾ അവൾ വല്ലാത്ത സൗന്ദര്യമുള്ളവളാണ്, വല്ലാത്ത ഭംഗിയുള്ള സീനത്തുള്ള പെണ്ണാണ്. SSF-കാരന്റെ മറുപടി എന്താണ്? പെണ്ണേ, ഇന്നി അഖാഫുല്ലാഹ്, എനിക്ക് അല്ലാഹുവിന്റെ പേടിയാകുന്നു. പെണ്ണേ, നിന്റെ ഭംഗി എനിക്ക് കാണുന്നില്ല, നിന്റെ സീനത്ത് എനിക്ക് കാണുന്നില്ല, നിന്റെ മൊബൈലിൽ ശബ്ദം ഞാൻ കേൾക്കുന്നില്ല. ഇന്നീ അഖാഫുല്ലാഹ് മൻ ഖാല ഇന്ദമാ. അതുപോലെ
ചെറുപ്പക്കാരത്തി പെണ്ണേ നിന്നെ ഒരു യുവ ഒരു സുമുഖനായ ഒരു സുന്ദരനായ യുവാവ് നിന്നെ മൊബൈൽ കൂടെ വിളിക്കുന്നുണ്ട് നിന്നോട് സംസാരിക്കാൻ പറയുന്നുണ്ട് നിന്നോട് ബന്ധപ്പെടാൻ പറയുമ്പോ പെണ്ണേ നീ അങ്ങോട്ട് നിനക്ക് പറയാൻ കഴിയണം എനിക്ക് നിന്റെ ഭംഗി കാണുന്നില്ല നിന്റെ ചേല് കാണുന്നില്ല നിന്റെ സീനത്ത് കാണുന്നില്ല എന്റെ കൽബിൽ അല്ലയുണ്ട് അല്ലാഹുവാണ് എന്നെ പോറ്റുന്നത് അല്ലയാണ് കാഫിയത്ത് തരുന്നത് അല്ലയാണ് എന്നെ മനുഷ്യനാക്കിയത് അല്ലാഹ്ക്ക് എന്നെ മൃഗമാക്കാമായിരുന്നു എന്നെ പന്നിയാക്കാമായിരുന്നു എന്നെ ഇത്ര നല്ല ഒരു ഭംഗിയുള്ള പെണ്ണായി ഒരു സൗന്ദര്യമുള്ള പെണ്ണായി ഞാനായതല്ല എന്റെ ഉപ്പയാക്കിയതല്ല ഉമ്മയാക്കിയതല്ല എന്റെ പാർട്ടിക്കാരാക്കിയതല്ല ഉടമസ്ഥനായ അല്ലയാണ് എന്നാക്കി തന്നത് എന്റെ ശരീരത്തിനെ സൂക്ഷിക്കാൻ എന്നോട് എന്റെ റബ്ബ് പറഞ്ഞിട്ടുണ്ട് എനിക്ക് അല്ലാഹുവിനെ പേടിയാകുന്നു ഞാൻ നിന്റെ കൂടെ വന്നാൽ എന്നെ അല്ലാഹു നാളെ പന്നിയാക്കി കോലം മറിച്ചിട്ട് ഞാൻ റോട്ടിന്റെ വക്കിൽ ചത്തുനാറന്റെ വരില്ലേ ഇതാണ് നിന്റെ യുവത്വകാലത്ത് നിന്റെ കൽബിൽ നീ കൊണ്ടു നടക്കണം എസ് എസ് എഫ് കാരാ ചെറുപ്പക്കാരാ ചെറുപ്പക്കാരി എങ്കിൽ നീ രക്ഷപ്പെട്ടു നമ്മുടെ കുടുംബം രക്ഷപ്പെട്ടു നമ്മുടെ ഫാമിലി രക്ഷപ്പെട്ടു അതിനാണ് സംഘടനാ പ്രവർത്തനം അതിനാണ് ഉലമായിന്റെ നേതൃത്വം അതിനാണ് സാദാത്തിങ്ങളെ നേതൃത്വം എന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി ഞാൻ സംസാരം നിർത്തി.